ശനിയാഴ്ച വൈകുന്നേരം നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് ഒരു വള്ളങ്ങൾ പോലും മീൻ വിൽക്കാനില്ലായിരുന്നു. ആ സമയമാണ് ഒരു ചെറിയ ഫൈബർ വള്ളം നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്തേക്ക് വന്നത്. ഈ കാണുന്ന വള്ളമാണ്. അപ്പോൾ ഇതിൽ നാല് കൂട്ട തേട് മീനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ മീനിനെ തേടെന്നാണ് പറയുന്നത്. അതിന്റെ ലേലം വിളിയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു കൂട്ട തേടുമായിട്ട് ഒരാളും മുകളിൽ പോയിട്ടുണ്ട്. അതിന്റെ ലേലം വിളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നേരത്തെ ഒരു കുട്ട മീനിന് 1350 രൂപയാണ് പോയത്. ഇപ്പോൾ 1300 ആണ്. അപ്പോൾ എപ്പോഴും ഒരേ വിലയിൽ അങ്ങനെ നിൽക്കത്തില്ല. വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവർ സ്ഥിരം കൊണ്ടുവരുന്ന മീനുകൾ വേറെ കൊണ്ട് വേറെ അയില അതുപോലെ തേട് എന്നീ മീനുകളാണ് ഇവർ കൂടുതലായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അതായത് കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവർ ഏകദേശം 3-4 മണിയാകുമ്പോഴാണ് നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് തിരക്ക് കൂടുന്നത്. അതനുസരിച്ചിട്ടാണ് ഈ ഫൈബർ മരത്തിൽ വന്നവർ ഏറ്റവും കൂടുതൽ മീൻ നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് കൊണ്ടുവരുന്നത്. കാരണം മറ്റ് വള്ളങ്ങളൊന്നും ഇല്ലാത്തപ്പോഴാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ മീനിന് വില കിട്ടുന്നത്. കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആളുകൾ വേറെ മീനൊന്നും കിട്ടാത്തത് കാരണമാണ് ഈ തേടൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ 2-3 ആളുകൾ ചേർന്ന് ഈ തേട് മീൻ ലേലത്തിലെടുത്തിട്ട് അതിനെ ഷെയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ടിരുന്ന വീഡിയോ ഒരു കേരമ്മിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വള്ളം വന്നപ്പോൾ ഏകദേശം 6-7 മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊണ്ടുവന്നത് ഒരു വലിയ കേരമീനായിരുന്നു. ഏകദേശം 40 കിലോ വെയിറ്റ് വരുന്ന മീനായിരുന്നു. അതിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്. ആവശ്യക്കാരാണെങ്കിൽ പോയി നോക്കുക. ഈ തേട് മീൻ കൊണ്ടുവന്ന ഫൈബർ മരക്കാർ സ്ഥിരം നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് മീനുമായിട്ട് വരുന്നവരാണ്. ഇവർ 4-5 പ്രാവശ്യമായിട്ട് ഏകദേശം 10-12 കുട്ട തേട് മീനാണ് നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് കൊണ്ടുവന്നത്. ഓരോ പ്രാവശ്യവും 3-4 കുട്ട തേട് മീനാണ്. ആളുകൾ നിൽക്കുന്നത് കൊണ്ട് ആ വലയിൽ കുടുങ്ങിയ തേടിനെ പെട്ടെന്ന് അതിനെ അഴിച്ചു മാറ്റിയാണ് നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് വിൽക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ കറിക്കാർ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് വിലയും കൂടുതൽ കിട്ടും. അതനുസരിച്ചിട്ടാണ് അവർ കിട്ടുന്ന സാധനം വേഗം വേഗം കൊണ്ട് നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് വിൽക്കാനായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ കേരവള്ളങ്ങൾ 2-3 മണിയാകുമ്പോഴാണ് നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ കേരമീനൊക്കെ ആവശ്യക്കാരാണെങ്കിൽ 2-3 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞംകടപ്പുറത്ത് വരിക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്. ആവശ്യക്കാരാണെങ്കിൽ ചെന്ന് നോക്കുക.